morning. Today, continue our English class. Okay. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് എമി റൂമിലേക്ക് വന്നു അല്ലേ? എന്നിട്ട് എന്തുണ്ടായി? ഡിഷ് തുറന്ന് ഫിഷിനെ പുറത്തെടുത്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി നെക്സ്റ്റ് എന്താ ഉണ്ടായെന്ന് നോക്കാം നമുക്ക്. ഓൾ ഓഫ് യു ടേക്ക് പേജ് നമ്പർ 61. ഓക്കെ, ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദി പിക്ചർ. നോക്കിയോ, കണ്ടോ നിങ്ങൾ? നൗ യു ക്യാൻ സീ കാറ്റ് ഈസ് ലൈയിങ് ഓൺ ദ ബാറ്റ്. കാറ്റ് എവിടെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്? കാറ്റ് ഈസ് ലൈയിങ് ഓൺ ദ ബാറ്റ്. നോക്കൂ നിങ്ങൾ കാറ്റിനെ. കാറ്റ് ഈസ് വെരി സാഡ്. നൗ യു ക്യാൻ സീ എമി, റാറ്റ്, ബാറ്റ്, ഹാറ്റ് ആൻഡ് ദ ഡിഷ് ഇൻ ദ പിക്ചർ. എല്ലാവരും ഉണ്ടല്ലേ? എമി ഉണ്ട്, റാറ്റ് ഉണ്ട്, ബാറ്റ് ഉണ്ട്, ഹാറ്റ് ഉണ്ട്, ഡിഷും ഉണ്ട് അല്ലേ? എല്ലാവരും പിക്ചറിലുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് റീഡ് ചെയ്യാം. ഓക്കെ, ഓൾ ഓഫ് യു ലിസൺ. ദ ഫാറ്റ് കാറ്റ് ഈസ് സാഡ്. ഫ്രണ്ട്, ലുക്ക്, ദിസ് ഈസ് ഫോർ യു. എ ഫാറ്റ് ഫിഷ്. Eat this fat fish, says the white rat. The fat cat turns his face away. The fat cat is sad. Friend, look, this is for you. A fat fish. Eat this fat fish, says the white rat. The fat cat turns his face away. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ദ ഫാറ്റ് കാറ്റ് ഈസ് സാഡ്. കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ ഫാറ്റ് കാറ്റ് വിഷമിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ ഫ്രണ്ട്, ലുക്ക്, ദിസ് ഈസ് ഫോർ യു. നമ്മുടെ വൈറ്റ് റാറ്റ് പറയുകയാണ്, ഫ്രണ്ട്, കൂട്ടുകാരാ നോക്കൂ, ഇത് നിനക്കുള്ളതാണ്. എ ഫാറ്റ് ഫിഷ്, തടിച്ച മീൻ, ഇത് നിനക്കുള്ളതാണ്. ഈറ്റ് ദിസ് ഫാറ്റ് ഫിഷ്. ഈ തടിച്ച മീനെ നീ തിന്നോളൂ, says the white rat. The fat cat turns his face away. റാറ്റ് അങ്ങനെ പറഞ്ഞെങ്കിലും നമ്മുടെ ഫാറ്റ് കാറ്റ് എന്ത് ചെയ്തു? മുഖം തിരിച്ചിരുന്നു അല്ലേ? ദേഷ്യത്തിൽ. നമ്മളൊക്കെ പിണങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ? അതൊന്നും കിട്ടിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കൊടുന്ന നമ്മൾ എന്ത് ചെയ്യും? എനിക്കൊന്നും വേണ്ട എന്നുള്ള ഭാവത്തിൽ എല്ലാവരും ഫേസൊക്കെ മുഖമൊക്കെ വീർപ്പിച്ച് തിരിഞ്ഞൊക്കെ അല്ലേ? അതുപോലെ നമ്മുടെ ഫാറ്റ് കാറ്റും തിരിഞ്ഞിരുന്നു. അപ്പോൾ നോക്കാം. വാട്ട് ഡസ് ദ വൈറ്റ് റാറ്റ് ഡു? വൈറ്റ് റാറ്റ് എന്താ ചെയ്തത്? വൈറ്റ് റാറ്റ് ഗിവ്സ് ദ ഡിഷ് ടു കാറ്റ്. വൈറ്റ് റാറ്റ് എന്ത് ചെയ്തു? വൈറ്റ് റാറ്റ് ഗിവ്സ് ദ ഡിഷ് ടു കാറ്റ്. വാട്ട് ഡസ് ദ റാറ്റ് സേ? റാറ്റ് എന്താണ് പറഞ്ഞത്? ഫ്രണ്ട്, look, this is for you. A fat fish. Eat this fat fish. എന്താ പറഞ്ഞത്? Friend, look, this is for you. A fat fish. Eat this fat fish. കൂട്ടുകാരാ, ഈ മീൻ നിനക്കുള്ളതാണ്, ഇത് തിന്നോളാനാണ് പറഞ്ഞത് അല്ലേ? What does the cat do? കാറ്റ് എന്താ ചെയ്തത്? The fat cat turns his face away. The fat cat turns his face away. മുഖം തിരിച്ചിരുന്നു അല്ലേ? വാട്ട് വിൽ ഹാപ്പൺ നെക്സ്റ്റ്? പിന്നീട് എന്താ ഉണ്ടാവേണ്ടത്? നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഐ വിൽ റീഡ് ഇറ്റ് അഗെയിൻ. ദ ഫാറ്റ് കാറ്റ് ഈസ് സാഡ്. ഫ്രണ്ട്, ലുക്ക്, ദിസ് ഈസ് ഫോർ യു. എ ഫാറ്റ് ഫിഷ്. ഈറ്റ് ദിസ് ഫാറ്റ് ഫിഷ്, സേസ് ദ വൈറ്റ് റാറ്റ്. ദ ഫാറ്റ് കാറ്റ് ടേൺസ് ഹിസ് ഫേസ് അവേ. അപ്പോൾ നമുക്കിനി എന്താ ഉണ്ടായേണ്ടതെന്ന് നോക്കാം നെക്സ്റ്റ് പേജിൽ. ഓൾ ഓഫ് യു ടേക്ക് നെക്സ്റ്റ് പേജ് നമ്പർ 62. നൗ യു ക്യാൻ സീ ദ കാറ്റ് ഈസ് ഈറ്റിംഗ് ഫിഷ്. നിങ്ങൾ പിക്ചർ കണ്ടോ? എന്താണ് ചെയ്യുന്നത്? ദ കാറ്റ് ഈസ് ഈറ്റിംഗ് ഫിഷ്. റാറ്റ്, ബാറ്റ്, ഹാറ്റ് ഈസ് ഓൺ ദ മാറ്റ്. റാറ്റും ബാറ്റും ഹാറ്റും എവിടെയാണ്? മാറ്റിലിരിക്കുന്നുണ്ടല്ലേ? ഓക്കെ, don't worry, you can sit on the mat tomorrow. Then the rat can sit in your bed, says Amy. The cat agrees to it.
He eats the fat fish. The cat is happy. The white rat gets his mat back. The bat and the hat also sit on the mat. They are happy too. Amy pats the fat cat. എന്താണ് പറഞ്ഞിരിക്കുന്നത്? എമി കാറ്റിനോട് പറയാണ്, ഡോണ്ട് വെറി, നീ വിഷമിക്കണ്ട. യു ക്യാൻ സിറ്റ് ഓൺ ദ മാറ്റ് ടുമാറോ. നീ നാളെ മാറ്റിൽ ഇരുന്നോളൂ. യു ക്യാൻ സിറ്റ് ഓൺ ദ മാറ്റ് ടുമാറോ. ദെൻ ദ റാറ്റ് ക്യാൻ സിറ്റ് ഇൻ യുവർ വാറ്റ്. ആ സമയത്ത് റാറ്റ് നിൻ്റെ വാറ്റിൽ ഇരുന്നോളും. സേയ്സ് എമി. ദ കാറ്റ് അഗ്രീസ് ടു ഈറ്റ്. കാറ്റ് അപ്പോൾ അത് സമ്മതിച്ചു അല്ലേ. ഹീ ഈറ്റ്സ് ദ ഫാറ്റ് ഫിഷ്. അവൻ എന്ത് ചെയ്തു? ആ ഫാറ്റ് ഫിഷ് കഴിച്ചു. ദ കാറ്റ് ഈസ് ഹാപ്പി. കാറ്റിന് സന്തോഷമായി. ദ വൈറ്റ് റാറ്റ് ഗെറ്റ്സ് ഹീസ് മാറ്റ് ബാക്ക്. വൈറ്റ് റാറ്റിന് തൻ്റെ മാറ്റും തിരിച്ചു കിട്ടിയില്ലേ. ദ ബാറ്റ് ആൻഡ് ദ ഹാറ്റ് ഓൾസോ സിറ്റ് ഓൺ ദ മാറ്റ്. അവരെല്ലാവരും ബാറ്റും ഹാറ്റും റാറ്റും കൂടി മാറ്റിലിരുന്നു. ദേ ആർ ഹാപ്പി ടു. മാറ്റ് തിരിച്ച് കിട്ടിയതുകൊണ്ട് അവരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എമി പാറ്റ്സ് ദ ഫാറ്റ് കാറ്റ്. എമി എന്ത് ചെയ്തു? നമ്മുടെ ഫാറ്റ് കാറ്റിന് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. നിങ്ങൾ നിങ്ങളുടെ പെറ്റിനെയൊക്കെ ഇങ്ങനെ തലോടില്ലേ, അതുപോലെ എമി തൻ്റെ ഫാറ്റ് കാറ്റിന് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. ഓക്കെ, വാട്ട് ഡസ് എമി സേ ടു ദ കാറ്റ്? എന്താണ് എമി കാറ്റിനോട് പറഞ്ഞത്? ഡോണ്ട് വെറി, യു ക്യാൻ സിറ്റ് ഓൺ ദ മാറ്റ് ടുമാറോ. നീ വിഷമിക്കേണ്ട. ഡോണ്ട് വെറി, യു ക്യാൻ സിറ്റ് ഓൺ ദ മാറ്റ് ടുമാറോ. ദെൻ ദ റാറ്റ് ക്യാൻ സിറ്റ് ഇൻ യുവർ വാറ്റ്. ഓക്കെ, ഡസ് ദ കാറ്റ് അഗ്രി ടു ഇറ്റ്? കാറ്റ് അഗ്രി ചെയ്തോ? യെസ്. വേർ ഈസ് ദ വൈറ്റ് റാറ്റ്? ദ വൈറ്റ് റാറ്റ് എവിടെയാണ്? ദ വൈറ്റ് റാറ്റ് സിറ്റിംഗ് ഓൺ ദ മാറ്റ്. ഹൂ എൽസ് ഈസ് ദർ ഓൺ ദ മാറ്റ്? ഹൂ എൽസ് ഈസ് ദർ ഓൺ ദ മാറ്റ്? ബാറ്റ് ആൻഡ് ഹാറ്റ്. വാട്ട് ഡസ് എമി ഡു? എമി pats the fat cat. Okay, I will read it again. Don't worry, you can sit on the mat tomorrow. Then the rat can sit in your vat, says Amy. The cat agrees to it. He eats the fat fish. The cat is happy. The white rat gets his mat back. The bat and the hat also sit on the mat. They are happy too. Amy pats the fat cat. How was the story, friends? എങ്ങനെയുണ്ട്? Did you like that? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇറ്റ്സ് എ വെരി നൈസ് സ്റ്റോറി അല്ലേ? അപ്പോൾ എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, സ്റ്റോറി നമുക്ക് ആദ്യം തൊട്ട് റെഡി ചെയ്യാം. ഓക്കെ, all of you listen. Unit 3, The Fat Cat. Amy has 2 pets, a rat and a cat. The cat is brown and fat. The rat is white and thin. The rat sits on the mat. The cat lies in the vat. Amy goes to the market. The fat cat jumps onto the mat. The rat moves back. Go away, Katie, says the rat. It is my mat, the rat says. So what? asks the cat. Get off, says the rat. No, I won't, says the fat cat. I will get my bat, the rat says. This is the rat's mat, says the bat. So what? asks the fat cat. Get off, says the bat. No, I won't, says the fat cat. Then I will go and get my hat, says the bat. The rat and the bat go out to get the hat.
This is the rat's mat, says the hat. So what? The fat cat asks. Get off, says the hat. No, rat, bat or hat can move me off the mat. I will lie on the mat, the cat says. Let's see, says the hat, the bat and the rat. The rat and the bat and the hat come back. They come back with a dish. What is in the dish? The cat wonders. The smell of fish. What shall I do? Shall I go and take the fish? Shall I stay here? I must get the fish, thinks the cat. Amy comes into the room. She opens the dish. A fat fish, says the fat cat. The fat cat jumps out of the mat. My mat, I will get it back, says the rat. The rat jumps onto the mat. Amy takes the fish out of the dish. The fat cat is sad. Friend, look, this is for you, a fat fish. Eat this fat fish, says the white rat. The fat cat turns his face away. Don't worry, you can sit on the mat tomorrow. Then the rat can sit in your vat, says Amy. The cat agrees to it. He eats the fat fish. The cat is happy. The white rat gets his mat back. The bat and the hat also sit on the mat. They are happy too. Amy pats the fat cat. അങ്ങനെ നമ്മുടെ റാറ്റിന് തൻ്റെ മാറ്റ് തിരിച്ചു കിട്ടുകയാണല്ലേ. എമിയുടെ 2 പെറ്റ്സാണ് റാറ്റും കാറ്റും. എമി മാർക്കറ്റിൽ പോയ സമയത്ത് കാറ്റ് എന്ത് ചെയ്തു? റാറ്റിൻ്റെ മാറ്റ് തട്ടിയെടുത്തു. അങ്ങനെ റാറ്റ് വന്ന് ചോദിച്ചപ്പോൾ കാറ്റ് കൊടുക്കാൻ തയ്യാറായില്ല അല്ലേ. അങ്ങനെ റാറ്റ് നമ്മുടെ കൂട്ടുകാരായ ബാറ്റിനെ ഹാറ്റിനെയും ഒക്കെ വിളിച്ചു കൊണ്ടുവരും. ആര് വന്നാലും കാറ്റ് മാറ്റ് വിട്ടു കൊടുത്തില്ല. അവസാനം എന്തു ചെയ്തു? ബാറ്റും റാറ്റും ഹാറ്റും ഒക്കെ കൂടിയിട്ട് ഒരു ഡിഷിൽ ഫിഷിനാക്കി കൊടുന്നു അല്ലേ. അത് കണ്ടപ്പോൾ നമ്മുടെ കാറ്റ് എന്ത് ചെയ്തു? ഫിഷ് എടുക്കാനായിട്ട് ചാടിയല്ലേ. ഈ സമയത്ത് റാറ്റിന് തൻ്റെ മാറ്റ് തിരിച്ചു കിട്ടുകയാണല്ലേ. അങ്ങനെ കാറ്റ് വിഷമിച്ചിരിക്കുമല്ലേ. അവസാനം റാറ്റ് തന്നെ കാറ്റിനെ ഫിഷിനെ കൊണ്ടു കൊടുക്കും അല്ലേ. അങ്ങനെ എമി എന്തു പറയും? നാളെ നിനക്ക് മാറ്റിലിരിക്കാൻ അവസരം തരാം, ആ സമയത്ത് റാറ്റിന് നിൻ്റെ പാത്രത്തിലിരുത്തണം എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കും അല്ലേ. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തെ അവസാനിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഫിനിഷായി. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലെ ആക്ടിവിറ്റീസ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ബൈ ഫ്രണ്ട്.